Hello friends, Technique മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഫോർഡബിൾ അല്ലെങ്കിൽ എൻട്രി ലെവൽ സ്മാർട്ട് ഫോണാണ്. വളരെ ബേസിക് ആയ ഒരു സ്മാർട്ട് ഫോണാണ്, എങ്കിലും നല്ലൊരു പ്രൈസിലാണ് അവൈലബിൾ ആണ്. 7299 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടാവുന്ന ഒരു നല്ല ഡിവൈസാണ് ഇൻഫിനിക്സിൻ്റെ ഏറ്റവും പുതിയ സ്മാർട്ട് 7. അപ്പോൾ ഇൻഫിനിക്സ് സ്മാർട്ട് 7നെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ബോക്സ് ഇതാണ്, നമുക്ക് ഒരു പ്രത്യേക ഡിസൈനൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പറയാം. ഇൻഫിനിക്സ് സ്മാർട്ട് 7 രീതിയാണ് 64 GB സ്റ്റോറേജേ ഉള്ളൂ, 3 GB എക്സ്റ്റെൻഡബിൾ റാമും 4 GB ആക്ച്വൽ റാം, അങ്ങനെ 7 GB റാമാണ് കിട്ടുന്നത്. 6000 mAh ബിഗ് ബാറ്ററി എന്ന് എഴുതി കാണാം. അപ്പോൾ 464 ഒരേ ഒരു വേരിയൻ്റേ ഉള്ളൂ, ഇതുണ്ടല്ലേ 464. പിന്നെ ബാറ്ററിയുടെ ഇതിൻ്റെ പ്രത്യേകത 6000 mAh ഉണ്ട്. അതേപോലെ തന്നെ ഓക്ടോകോർ പ്രോസസ്സർ, HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ, 13 MP AI ഡ്യുവൽ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഫീച്ചേഴ്സ് പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് അൺബോക്സ് ചെയ്യാം. Type-C പോർട്ട് ഉണ്ട്, ഫിംഗർ പ്രിൻറ്റ് സ്കാനർ, ഫേസ് അൺലോക്കും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പാക്കേജായിട്ട് എനിക്ക് തോന്നുന്നു, കാരണം ബേസിക് ഫോൺ വേണ്ടവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. 7299 രൂപയല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പ്രൈസിൽ എനിക്ക് തോന്നുന്നു നല്ലൊരു ഡിവൈസായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അൺബോക്സിങ് ചെയ്യാം. അപ്പോൾ ഇൻഫിനിക്സിൻ്റെ ഏറ്റവും ബഡ്ജറ്റ് സ്മാർട്ട് ഫോണായ ഇൻഫിനിക്സ് സ്മാർട്ട് 7 ആണിത്. അപ്പോൾ നമ്മൾ ബോക്സ് ഒന്ന് തുറക്കാം. ബോക്സ് തുറക്കുമ്പോൾ തന്നെ മുകളിൽ കാണുന്നത് ഡിവൈസാണ്, ഇൻഫിനിക്സ് സ്മാർട്ട് 7 രീതിയാണ്. പവർഫുൾ ഒക്ടോകോർ പ്രോസസ്സർ രീതിയാണ്. പിന്നെ വരുന്നത് ഒരു അഡാപ്റ്ററാണ്. ഇതിൻ്റെ വോൾട്ടേജ് റേറ്റിംഗ് ഒന്ന് നോക്കാം. 5 വോൾട്ട് 2 ആംപിയർ, അതായത് സ്റ്റാൻഡേർഡ് 10 വാട്ട് ചാർജിങ് വരുന്നുള്ളൂ. അത് നമുക്കറിയാം, ഒരു 7500 രൂപേൻ്റെ താഴെ വരുന്ന ഡിവൈസിന് അത്ര ഒരു ഫാസ്റ്റ് ചാർജിങ് ഒന്നും ഒബ്വിയസ്ലി കിട്ടില്ല. ഇത് സ്റ്റാൻഡേർഡ് 10 വാട്ട് ചാർജിങ് ആണ്. പിന്നെ ഒരു USB Type-C കേബിൾ ഉണ്ട്, അത് നല്ലൊരു ആസ്പെക്റ്റാണ്, കാരണം ബഡ്ജറ്റ് ഡിവൈസിലും Type-C ഉണ്ട്. പിന്നെ ഒരു സിം ഇജക്റ്റർ പിന്നും യൂസർ മാനുവലാണ് വരുന്നത്. പിന്നെ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്, നല്ലൊരു TPU കേസാണ് തോന്നുന്നു, കണ്ടില്ലേ. അത്യാവശ്യം നല്ലൊരു ഹാർഡ് പ്ലാസ്റ്റിക്കാണ്, നല്ലൊരു TPU കേസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇനി നമുക്ക് ഡിവൈസ് ഒന്ന് ബൂട്ട് ചെയ്യാം. ഇൻഫിനിക്സിൻ്റെ സ്മാർട്ട് 7. അപ്പോൾ നമുക്കിവിടെ കാണാം നല്ലൊരു പാറ്റേൺ, അതൊരു ഗ്രൂവ് ഉണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു പാറ്റേൺ ആണ്, പുറത്ത് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ആക്ച്വലി ഒരു മാറ്റ് ഫിനിഷ് ആണെങ്കിലും ഒരു പാറ്റേൺ ഇവിടെ ഉണ്ട്. ആക്ച്വലി ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ഫിനിഷ് ആണെന്നാണ് ഇൻഫിനിക്സ് പറയുന്നത്. ഇവിടെ നമുക്കൊരു ഡ്യുവൽ ക്യാമറ സെറ്റപ്പാണ്, 13 MP. ഇവിടെ ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കാണാം. അപ്പോൾ ബഡ്ജറ്റ് ഡിവൈസ് ആണെങ്കിലും ഫിംഗർ പ്രിൻറ്റ് സ്കാനർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു LED ഫ്ലാഷും ഇൻഫിനിക്സിൻ്റെ ബ്രാൻഡിങ് കാണാം. സൈഡ് പാനൽ ഫ്ലാറ്റ് ആണ്, പവർ ആൻഡ് വോളിയം കീസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. ഇവിടെ സിം ട്രേയും പിന്നെ സൈഡിലെല്ലാം തന്നെ ഫ്ലാറ്റ് പാനലാണ്. താഴെ ഒരു സ്പീക്കർ കാണാം. അതേപോലെ USB Type-C പോർട്ടും 3.5 mm ഓഡി ജാക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് ഒരു ലാർജ് HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവറോൾ എനിക്ക് തോന്നുന്നു നല്ലൊരു ഇൻഹാൻഡ് ഫീൽ ഉണ്ട്. കുറച്ചൊരു ഹെവിയാണ്, കാരണം കണ്ടില്ലേ തിക്കുമാണ്, കാരണം ഇത് 6000 mAh കപ്പാസിറ്റി ബാറ്ററിയാണ് ഒബ്വിയസ്ലി. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു തിക്നെസ് എന്താണെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബൂട്ട് ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഇൻഫിനിക്സ് സ്മാർട്ട് 7, ഒരു HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ആണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ ആണ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ HD+ റെസൊല്യൂഷൻ ഒരു ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ വേണ്ട അത്യാവശ്യം ബേസിക് കളേഴ്സൊക്കെ വരുന്നുണ്ട്. ഡിസ്പ്ലേ ബ്രൈറ്റ്നസ്സും കണ്ടില്ലേ, കുഴപ്പമില്ലാത്ത ഒരു ബ്രൈറ്റ്നസ് ലെവൽസ് വരുന്നുണ്ട്. 60 Hz സ്റ്റാൻഡേർഡ് റിഫ്രഷ് റേറ്റ് ആണ് വരുന്നത്. വലിയ ഹയർ റിഫ്രഷ് റേറ്റ് ഒന്നും ഒബ്വിയസ്ലി നമുക്ക് ഈ പ്രൈസിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊന്നൊരു ബേസിക് ക്വാളിറ്റി ഡിസ്പ്ലേ, പ്രത്യേകിച്ച് ലാർജ് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നമുക്ക് മൾട്ടിമീഡിയ അല്ലെങ്കിൽ മൂവീസൊക്കെ വാച്ച് ചെയ്യാനൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല ഒരു സെക്കൻഡറി സ്മാർട്ട് ഫോണായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്, കാരണം 6000 mAh ബാറ്ററി ഉണ്ടാവുകൊണ്ട് തന്നെ നമുക്ക് 2 ദിവസമൊക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ഉള്ളൂ. പിന്നെ 6000 mAh എന്ന് പറയുമ്പോൾ തന്നെ ബാറ്ററി കൺസപ്ഷനും കുറച്ചും കൂടെ നല്ല കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ഡെഫിനറ്റ്ലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനി സോഫ്റ്റ്വെയറിലേക്ക് ഒന്ന് പോകാം. ഇവിടെ നമുക്ക് കിട്ടുന്നത് XOS 12 ആണ്. ഇൻഫിനിക്സിൻ്റെ സിസ്റ്റം അബൌട്ട് ഡിവൈസ് എടുത്ത് നോക്കട്ടെ. ഓക്കെ, മൈ ഫോൺ ഇൻഫിനിക്സ് സ്മാർട്ട് 7 ആൻഡ്രോയിഡ് 12 ആണ് വരുന്നത്. അതേപോലെ 5 MP ഫ്രണ്ട് ക്യാമറയും 13 MP ഡ്യുവൽ ക്യാമറയാണ്. 4 GB 64 GB റാമാണ്. ഇനി പ്രോസസ്സറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇത് യൂണിസോക്കിൻ്റെ ഒരു ഒക്ടോകോർ പ്രോസസ്സറാണ്. SC9863A1 എന്ന് പറഞ്ഞ ഒരു ഒക്ടോകോർ പ്രോസസ്സറാണ്. ഒരു എൻട്രി ലെവൽ അല്ലെങ്കിൽ ബഡ്ജറ്റിൽ വരുന്ന ഒരു ഒക്ടോകോർ പ്രോസസ്സറാണ്. ഒരു ഡീസൻറ്റ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഒരു 7200 രൂപേൻ്റെ ഡിവൈസിന് വേണ്ട ഒരു ഫീച്ചേഴ്സൊക്കെ ഒബ്വിയസ്ലി വരുന്നുണ്ട്. പിന്നെ സോഫ്റ്റ്വെയർ ആണെങ്കിൽ നമുക്കറിയാം ഇൻഫിനിക്സിൻ്റെ XOSൽ ഒരുപാട് അഡീഷണൽ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. കണ്ടില്ല, കിഡ്സ് മോഡ്, AI അസിസ്റ്റൻറ്റ്, അതേപോലെ സ്പെഷ്യൽ ഫംഗ്ഷനിൽ പോയി കഴിഞ്ഞാലും നമുക്ക് സോഷ്യൽ ടർബോ, മെമ്മറി ഫ്യൂഷൻ, എക്സ്പ്ലോർ മോഡ്, വീഡിയോ മോഡ്, അങ്ങനെ വീഡിയോ അസിസ്റ്റൻറ്റ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നല്ലതാണ്. പക്ഷേ ബേസിക് ഓപ്ഷൻസ് ബേസിക് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആൻഡ്രോയിഡ് 12 ആണെന്നുള്ളൂ, ആൻഡ്രോയിഡ് 13 ഇല്ല. വീണ്ടും ബഡ്ജറ്റ് ഡിവൈസ് ആയതുകൊണ്ട് ഒരുപാട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതാണ് സോഫ്റ്റ്വെയറും ഡിസ്പ്ലേൻ്റെ കാര്യം പറയുന്നത്. എനിക്കൊന്ന് കുഴപ്പമില്ലാത്ത ഒരു ബഡ്ജറ്റ് ഡിവൈസാണ്. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ട 1-2 കാര്യം, നല്ല ഡിസൈൻ
ആയിട്ടോ, നല്ലൊരു കൊള്ളാവുന്നൊരു ഡിസൈനാണ്. ഫിംഗർ പ്രിൻറ്റ് സ്കാനറും കൊടുത്തിട്ടുണ്ട്, ഫേസ് അൺലോക്കും ഉണ്ട്, അതേപോലെ നല്ലൊരു പാറ്റേണും മെറ്റീരിയൽ ഫിനിഷൊക്കെ കൊള്ളാം, പിന്നെ കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേയും ഒരു ബേസിക് എക്സ്പീരിയൻസ് വരുന്ന സോഫ്റ്റ്വെയറും വരുന്നുണ്ട്. ഇനി നമുക്ക് ക്യാമറ നോക്കാം. ഇതിനകത്ത് വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ AI ട്രിപ്പിൾ ഡ്യുവൽ ക്യാമറയാണ്, 13 മെഗാ പിക്സൽ. വീഡിയോ റെക്കോർഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 1080p റെസൊല്യൂഷൻ ഉണ്ട്, അത് നല്ലതാണ്. ഫുൾ HD റെക്കോർഡിംഗ് ഉണ്ട്, പിന്നെ AI ബ്യൂട്ടി ക്യാം, പോർട്രേറ്റ് മോഡ്, അങ്ങനെ അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു 5 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി ഇടാം. ഇതെല്ലാം ഇൻഫിനിക്സ് സ്മാർട്ട് 7 അടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. ഒരു ബഡ്ജറ്റ് ഡിവൈസ് എന്നുള്ളതിലേക്ക് അത്യാവശ്യം ഭേദപ്പെട്ട ഒരു എക്സ്പീരിയൻസ് ആണ് ഇത് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ബാറ്ററിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 6000 mAh കപ്പാസിറ്റി ബാറ്ററിയാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു 2 ദിവസമൊക്കെ ഈസിലി ലാസ്റ്റ് ചെയ്യുമെന്ന് പറയാം. പിന്നെ 10 വാട്ട് ചാർജിങ്ങേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചാർജിങ് ടൈം ഡെഫിനറ്റ്ലി കൂടുതലെടുക്കും. കാരണം 10 വാട്ട് ചാർജിങ്ങും 6000 mAh എന്ന് പറഞ്ഞാൽ നല്ല ടൈം എടുക്കും. പക്ഷേ എങ്കിലും നമുക്ക് ഓവർനൈറ്റ് ഒക്കെ ചാർജ് ചെയ്യാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല ഒരു ബാറ്ററി ലൈഫ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഇൻഫിനിക്സ് സ്മാർട്ട് 7, ഏറ്റവും ബേസിക് ആയൊരു എൻട്രി ലെവൽ സ്മാർട്ട് ഫോൺ. എന്നാൽ വലിയൊരു കോംപ്രമൈസ് ഒന്നുമില്ല, കാരണം 4GB 64GB ഉണ്ട്, HD+ റെസൊല്യൂഷൻ ഡിസ്പ്ലേ ഉണ്ട്, വാട്ടർ ഡ്രോപ്പ് നോച്ച് ആണെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത ബെസൽസ് നല്ലതാണ്, നല്ലൊരു ഡിസൈനാണ്. 6000 mAh കപ്പാസിറ്റി ബാറ്ററിയും ഒരു എന്താ പറയുക ഒരു യൂണിസോക്കിൻ്റെ ഒക്ടകോർ പ്രോസസ്സറും വരുന്നുണ്ട്. അപ്പോൾ ഒരു ബേസിക് എൻട്രി ലെവൽ സ്മാർട്ട് ഫോണിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് തന്നെ ഇതിനകത്ത് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ 7299 രൂപയാണ് ഇതിൻ്റെ വില, 7299 ആണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു എൻട്രി ലെവൽ ബഡ്ജറ്റ് സ്മാർട്ട് ഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നോക്കാവുന്ന ഒരു ഡിവൈസാണ്. അപ്പോൾ ഇതായിരുന്നു ഇൻഫിനിക്സ് സ്മാർട്ട് 7ൻ്റെ അൺബോക്സിംഗ് ഹാൻഡ്സ് ഓൺ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.